It's live. Yes, sir. Yes. Hello. Good day to everyone. Yes. Even the lockdown, by the grace of our God, okay, by the grace of Jesus Christ, so we have got some more good from Canada. That is for the caregivers and for the nurses. Okay. So Limna from Thrissur, right? Limna Thrissur, right? Nilambur, sir. Yeah. Limnu, sir. Miss Limna and family from Nilambur, and Mr. Elvin from Kasaragod. Okay, so both of them, congratulations. Okay, by the grace of God, you have received your permit with family. Okay, Miss Limna from Nilambur, adubole Elvin from Kasaragod, irandu family with family for the caregiver visa, for the caregiver visa for Canada, they received the permit yesterday. Okay, so they've been waiting for a long time. I think more than around to 1.5 year, 2 years, right? Yes. Almost end of August. Two years complete. August. Okay. Two years. Through that, care got done. But Limna. Okay. Okay. So, your file number, the first paragraph in the ministry letter, the ICRC's letter, in the ministry letter, you can see the first paragraph, your application has been approved by, with permanent residency, provided that, you have got a work permit job. You got a permanent residency visa with the job board. Your job is confirmed. Your job is confirmed for this, your visa. Actually, this has been stopped by the government. Right now, we have single visa. Ippa nammal necessary edukkunna PSW, personal support worker, or caregiver visa. That is not with family, only single. But by the grace of God, you have. Ningal nerthe apply cheyidana. Ningalde application, it has been approved with family. Okay. It shows the first paragraph. Okay. So, you have to read that. And if you have any doubts, you can contact us. And we will send a checklist for applying for the visa. So, everything, you will get it from the office. Okay? Okay, sir. Congratulations. We need more caregivers. Caregivers, nurse support worker, then comes cook, chef, food service, supervisors. Okay, even for British Columbia, for the Tim Hortons, the chain of restaurants for Tim Hortons, we need chef, cook, and food service supervisors. Then caregivers, farm workers. Okay, Mr. Elvin, how do you feel now? Endu parayunu? Adiyatane, good afternoon, sir. Pinne ആദ്യം ദൈവത്തിന് നന്ദി പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഓരോ ആപ്ലിക്കന്റും എപ്പോഴും വളരെ പ്രതീക്ഷയോടെ ആയിരിക്കും കാത്തിരിക്കുന്നത്. എപ്പോഴാണ് എന്റെ സമയം വരിക? ഞാൻ പലപ്പോഴും അത് സാറിനോട് ചോദിച്ചിട്ടുണ്ട്. കാരണം ഓൾമോസ്റ്റ് ഒരു 2 വർഷം ആകുന്നു. ഈ ഓഗസ്റ്റ് ആകുമ്പോൾ 2 വർഷം ഞാൻ നമ്മുടെ കോട്ടയത്തുള്ള ഓഫീസിലാണ് ആദ്യമായിട്ട് വരുന്നത്. അതിനൊക്കെ മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ എന്റെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള ഉല്ലാസ്, ഹീസ് ഇൻ കാനഡ നൗ. ഞങ്ങള് കുർബാനയ്ക്ക് പള്ളിയിൽ ഒന്നിച്ചു കൂടി, പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ് തിരിച്ച് എന്നെ ഹോട്ടലിലേക്ക് ഉല്ലാസാണ് ഹോട്ടലിൽ കൊണ്ടാക്കിയത്. ഓക്കെ. അപ്പൊ ഞങ്ങള് ഒരുമിച്ചാണ് നഴ്സിംഗ് പഠിച്ചതൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഖത്തറിൽ ഒരു 5 വർഷം വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കാനഡയിലേക്ക് മൂവ് ചെയ്യണം. അപ്പം അതിൻ്റെ എങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത് അതിനെപ്പറ്റി എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ കുറേ പേര് കാനഡയിൽ സെറ്റിൽ ആയിട്ടുണ്ട്. അതിലൊരാളാണ് ഉല്ലാസ്. അപ്പം ഞാൻ ഉല്ലാസിനോടാണ് ആദ്യമായിട്ടൊരു അഡ്വൈസ് ചോദിക്കുന്നത്. എനിക്കിങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, അപ്പം എന്താ ചെയ്യേണ്ടത്? അപ്പം പുള്ളി എന്നോട് പറഞ്ഞു മാസ്റ്റേഴ്സ് അക്കാദമി വഴിയാണ് പുള്ളി അവിടെ ചെന്നത്. പുള്ളി 2018 പോകുന്നത്. ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് പുള്ളി പോയ സമയത്തൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ഞങ്ങൾ ഇങ്ങനെ മൂവ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരുന്നു. എന്നോട് പറഞ്ഞു നിനക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് മാസ്റ്റേഴ്സ് അക്കാദമിയിൽ പോകാം. ഷാജി സാറിന്റെ നമ്പർ തന്നതും ഉല്ലാസാണ്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഷാജി സാറിനെ വിളിക്കുന്നത്. വിളിച്ചു, ഞാൻ അത് കഴിഞ്ഞ് കോട്ടയത്ത് വന്നു. കോട്ടയത്ത് വന്നു കഴിയുമ്പോഴും ഷാജി സാർ പറഞ്ഞു നമുക്ക് ചെയ്യാം, ധൈര്യമായിട്ട് ഇരുന്നോളാം പറഞ്ഞു. പക്ഷേ
എനിക്ക് അതിനകത്തു നിന്നൊക്കെ ഒരു ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഏതൊരു ഏജൻസി ചെന്ന് കഴിഞ്ഞാൽ ആദ്യം അവർ പറയുന്ന ഡിമാൻഡ് ക്യാഷ് ആണ്, ആദ്യം നിങ്ങൾ ഇത്ര എമൗണ്ട് ഇങ്ങോട്ട് തരൂ, അത് കഴിഞ്ഞിട്ട് നമുക്ക് തുടങ്ങാന്ന് പറയും. പക്ഷെ നമ്മൾ മാസ്റ്റേഴ്സ് അക്കാദമി വന്നപ്പം നമ്മളോട് ഇതുവരെ അതിനനുസരിച്ച് ഞാൻ കറക്റ്റാ പറഞ്ഞ ആ ഒരു പ്രോസസ്സിംഗ് അനുസരിച്ചല്ലാതെ ഇന്നുവരെ നിങ്ങൾ ഫുൾ എമൗണ്ട് താ, അതിനുശേഷം നമുക്ക് തുടങ്ങാമെന്നോ, അങ്ങനത്തെ ഒരു വാക്കൊന്നും ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു ട്രസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറായിട്ട് ഞാൻ കാണുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ പല ഏജൻസികൾ പലപ്പോഴായിട്ട് വിളിച്ചിട്ടുണ്ട്, നിങ്ങൾ ആദ്യം ഒരു 50,000 തരൂ, 100,000 തരൂ, നമുക്ക് കാനഡയ്ക്ക് ഇത് ചെയ്യാം, ഞങ്ങളുടെ ഇതിൽ ഓപ്ഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പലരും എന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തന്നെ അവരുടെ ആ ഡിമാൻഡ് തന്നെ അതിനകത്ത് ഫേക്കാണെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇത്രയും, പിന്നെ അതിനിടയ്ക്ക് പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കോവിഡ് വന്നതുകൊണ്ട് കുറച്ച് താമസങ്ങൾ വന്നു, അപ്പോഴും നമുക്കൊരു ആകാംക്ഷയുണ്ട്. കാരണം എപ്പോഴായിരിക്കും നമ്മുടെ കാര്യങ്ങൾ ശരിയാകുക എന്നുള്ളൊരു ആകാംക്ഷയും അതിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ഒക്കെ ചെയ്യുമ്പം ഞാൻ പലപ്പോഴും ഷായ് സാറിനെ വിളിക്കുമ്പം, ഇപ്പം പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഷായ് സാറിനെ ഞാൻ എൻ്റെ ഒരു ബ്രദറായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. പലപ്പോഴും ഞാൻ സാറിനോട് അത് പേഴ്സണലായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്, സാറിന്ന് ഞാൻ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും ബ്രദറായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പൊ സാറ് പറയുന്നത് അവരും നിന്റെ എന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിന്റെ സമയം ആകും, നീ ടെൻഷൻ അടിക്കേണ്ട വരും എന്നൊക്കെ പറഞ്ഞു. ഇന്നലെ നൈറ്റിൽ സാറിന്റെ മെസ്സേജ് വന്നപ്പം ശരിക്കും അപ്രതീക്ഷിതമായിരുന്നു, നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് വന്നത്. ശരിക്കും അതൊരു വലിയൊരു ഭാഗ്യമായിട്ടും, കാരണം ഈ കോവിഡിന്റെ ഈ ഒരു സമയത്ത് നമ്മുടെ ഇത് അപ്രൂവൽ ആയിട്ട് വരിക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം എല്ലായിടത്തും ലോക്ക്ഡൌണും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കിട്ടിയത് തന്നെ വലിയൊരു അനുഗ്രഹം. പിന്നെ എനിക്ക് പറയാനുള്ളത് മാസ്റ്റേഴ്സ് ടീമിലെ എല്ലാവരോടും, ഷായ് സാറിനോടാണെങ്കിലും, വിനോദ് സാറ്, പിന്നെ ഷോമ മാം, അതുപോലെ തന്നെ ജാൻസി മാം, ജാൻസി മാമിനെയും ഷോമ മാമിനെയൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിലും എല്ലാവരും നമുക്ക്, നമ്മൾ പറയല്ലേ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന സപ്പോർട്ടായിരുന്നു എന്തിനു ഏതിനും ഏത് കഴിഞ്ഞാലും. അതുകൊണ്ട് ഞാൻ എനിക്ക് ഒത്തിരി നന്ദി സാറിനോടും പ്രത്യേകിച്ച് മാസ്റ്റേഴ്സ് ടീമിനോടും. നമുക്ക് വിശ്വസിച്ച് കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റിയൊരു ഏജൻസി ആയിട്ടും നമ്മുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു തരുന്ന ഒരു ഏജൻസി ആയിട്ടും എനിക്ക് മാസ്റ്റേഴ്സ് അക്കാദമി ഫീൽ ചെയ്തിട്ടുണ്ട്. താങ്ക് യു സർ. ഫസ്റ്റ് ഓഫ് ഓൾ ദൈവത്തിന് നന്ദി പറയുന്നു സാറേ. അത് കൂടാതെ മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ കാര്യം തന്നെ എടുത്തു പറയേണ്ടതാണ്, എപ്പോ വിളിച്ചാലും റെസ്പോണ്ട് ചെയ്യുന്ന ഒരു ഏജൻസി പറയാം. അതുപോലെ തന്നെ ഷാജി സാർ ആണെങ്കിൽ എന്ത് കാര്യത്തിന് വേണേലും നമുക്ക് എപ്പോ വേണേലും ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ ക്ലിയർ ആയിട്ട് നന്നായിട്ട് പറഞ്ഞു തരും സാറ്. അതുപോലെ വിനോദ് സാറും ജാൻസി മാമും ഒക്കെ അതുപോലെ തന്നെ എടുത്തു പറയുന്നുണ്ട്. പിന്നെ വേറെ ഏത് ഒരു ഏജൻസിയിലും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ പല ഏജൻസിയിലും കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു ഏജൻസി നമുക്ക് ഇത്ര സപ്പോർട്ടീവ് ആയിട്ട് ഒരു ഏജൻസി നമുക്ക് കാണാനായിട്ട് കഴിയില്ല. കാരണം ഫസ്റ്റ് ഒരു ഏജൻസി നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ എന്തെങ്കിലും ക്യാഷ് ഫസ്റ്റ് പറയുള്ളൂ, അത് കഴിഞ്ഞിട്ടാണ് അവർക്ക് വേറെ എന്ത് കാര്യവും ഉള്ളത്. പക്ഷെ ഇത് മാസ്റ്റേഴ്സ് അക്കാദമി അതിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്നു. ഫസ്റ്റ് എല്ലാ ഡോക്യുമെന്റേഷനൊക്കെ ചെയ്തതിന് ശേഷം അവർ ക്യാഷ് ആണെങ്കിൽ അവർക്ക് ഫസ്റ്റ് വേണം, എന്തെങ്കിലും നമുക്ക് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അവര് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറയാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോബി ചേട്ടനാണ് ഞങ്ങൾക്ക് ഇത് റെക്കമെൻഡ് ചെയ്ത് തന്നത്, ഇവിടെ നിലമ്പൂരുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഏജൻസിനെ കുറിച്ച് അറിയുന്നത്. ഞാനിനി ഏത് എന്റെ ആരോട് വേണമെങ്കിൽ ഏത് എന്റെ ഫ്രണ്ട്സിനോടോ എന്റെ കസിൻസിനോടോ ആരോട് വേണമെങ്കിലും ഞാൻ മാസ്റ്റേഴ്സ് അക്കാഡമിന്റെ പേര് ആർക്കു വേണമെങ്കിലും സജസ്റ്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുള്ളൂ, കാരണം അത്രയ്ക്ക് എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എല്ലാ ഹോൾ ടീമിനോടും താങ്ക്സ്. എല്ലാരും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം, കാരണം ഈ കോവിഡ് സിറ്റുവേഷനിൽ ഒരു ഏജൻസി ഇത്ര ഫാസ്റ്റ് ആയിട്ട് ചെയ്യും. കാരണം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഇന്നലെ ഇങ്ങനെ ഒരു കോള് വന്നപ്പോ, ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ എന്താ പറയാ ഇത്ര പെട്ടെന്ന് ശരിയാവുന്ന ഒന്നും വിചാരിച്ചില്ല. എന്തായാലും ഇനി ഒരു വർഷം കൂടെ അല്ലെങ്കിൽ ഒരു രണ്ടു വർഷം കൂടെ ഒക്കെ എടുക്കുന്ന വിചാരിച്ചത്. അത് എല്ലാം നിങ്ങൾ ശരിയാക്കി തന്നു ദൈവത്തിനും, അതുപോലെ എല്ലാ ഹോൾ മാസ്റ്റേഴ്സ് അക്കാഡമി ടീമിനും എനിക്ക് കൂടെ നന്ദി പറയുന്നു. താങ്ക് യു സർ. Yes, if God is with us, we always say, if God is with us, who can be against us? Devan namak anugoolam engil aaru prathikoolam kerrille. Okay, so pray for that. Yeah, Shino, mane happy le Shino sare happy ana sare. Thank you very much, mane. All the best. God bless you. Thank you very much. All the support. Okay, okay. Thank you. Thank you. God bless you. Bye bye. Okay, thank you sir. Okay, okay. Nalji, thank you.